ഹലോ വെൽക്കം ബാക്ക് ടു ഗ്ലിറ്റേഴ്സ് വേൾഡ്. അപ്പം നമ്മൾ ഇന്നൊരു യാത്ര പോവാണ് കേട്ടോ. യാത്ര എന്ന് പറഞ്ഞാൽ ലോങ് ജേർണിയാണ്. 11 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ട്രിവാൻഡ്രം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. ട്രിവാൻഡ്രം ടു ഡൽഹിയാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ സീറ്റ് നമ്പർ 11ഉം 13ഉമാണ്. ഞങ്ങൾ രണ്ടാൾക്കാരാണ് പോകുന്നത്, ഞാനും അച്ഛനും. അപ്പം AC കമ്പാർട്ട്മെൻറ്റാണ്, 3AC ബുക്ക് ചെയ്തത്. എൻ്റെ ആദ്യത്തെ AC കമ്പാർട്ട്മെൻറ്റ് യാത്രയാണ്. ഞാൻ ഇതിനു മുന്നേ സ്ലീപ്പറിലേ പോയിട്ടുള്ളൂ. അപ്പോൾ അവിടെ പില്ലോ കവറ്, ഷീറ്റ്, രജായി ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ യാത്രയാക്കാൻ അമ്മയും അനിയത്തിയൊക്കെ വന്നിട്ടുണ്ട്. നമ്മളവിടെയൊക്കെ ഇങ്ങനെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ട്രെയിൻ എടുക്കാൻ കുറച്ചുകൂടെ ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് മെല്ലെ വർത്താനം പറഞ്ഞിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മയും അനിയത്തിയും പോയി. കറക്റ്റ് 12:50 ആയപ്പോൾ ട്രിവാൻഡ്രം സ്റ്റേഷനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഡയറക്റ്റ് കിടന്നുറങ്ങി. അപ്പുറത്തെ സൈഡിൽ ലോവറിലുള്ള ആളും സൈഡ് ലോവറിലുള്ള ആളും പിന്നെ ഞങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. മലപ്പുറം താനൂരൊക്കെ എത്തിയപ്പോഴാണ് ഞാൻ എഴുന്നേറ്റത്. പത്രം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പത്രം വാങ്ങാൻ അച്ഛൻ എഴുന്നേറ്റപ്പോൾ അത് ആ ഒരു ഒച്ച കേട്ട് പെട്ടെന്ന് ഞാൻ ചാടി എഴുന്നേറ്റതാണ്. പിന്നെ ഉറക്കം വന്നില്ല. നേരത്തെ ആയിപ്പോയിട്ടോ, 7 മണിക്കൊക്കെ എണീറ്റു. വീട്ടിൽ പോലും ഇത്ര നേരത്തെ എഴുന്നേൽക്കാറില്ല. പക്ഷെ അങ്ങനെയല്ലേ, നമുക്ക് ട്രെയിനിലൊക്കെ ആകുമ്പോൾ നല്ല ഉറക്കം കിട്ടത്തില്ല, നമ്മൾ പെട്ടെന്ന് എഴുന്നേൽക്കും. രാത്രിയൊക്കെ പല സ്റ്റോപ്പിൽ നിന്നും ഒരുപാട് ആൾക്കാർ കയറിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ കമ്പാർട്ട്മെൻറ്റ് ഏകദേശം ഫില്ലായി. അച്ഛൻ്റെ സൈഡിൽ മിഡിലുള്ള ആൾ, എൻ്റെ സൈഡിൽ അപ്പറിലുള്ള ആൾ ഒക്കെ കയറി. 2 സീറ്റ് എന്തോ മാത്രമേ ആൾക്കാർ കയറാനുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ എഴുന്നേറ്റ പാടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. വീട്ടിൽ നിന്നൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. 2 ദിവസത്തേക്കുള്ള ഫുഡ് ശരിക്കും പറഞ്ഞാൽ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്നാക്സും വെള്ളവും ഒക്കെ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോയി. ട്രെയിനിൽ നിന്നൊന്നും കഴിക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഇത് കൊണ്ടുപോയത്. പക്ഷെ നിങ്ങൾക്ക് ഇനി വരുന്ന വീഡിയോസിൽ കാണാം, ഞങ്ങൾ ഫുൾ ഓരോ സ്റ്റേറ്റിലും വണ്ടി നിർത്തുമ്പം അവിടെ ഉള്ള സ്പെഷ്യൽ ഫുഡ് കൊണ്ടുവരുമല്ലോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ട്രൈ ചെയ്യാനെന്ന് പറഞ്ഞിട്ട് മേടിച്ച് കഴിക്കും. ശരിക്കും വീട്ടിൽ നിന്ന് കൊണ്ടുപോയ ഫുഡ് ഒരുപാട് വേസ്റ്റായി. കാരണം അത്രയും കഴിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരുന്നില്ല. അച്ഛൻ്റെ സൈഡിൽ ലോവറിലുള്ള ആളുണ്ടായിരുന്നു. അപ്പോൾ വിൻഡോ സീറ്റ് നമുക്കില്ല. അതുകൊണ്ട് അച്ഛൻ അപ്പുറത്തെ കമ്പാർട്ട്മെൻറ്റിൽ വിൻഡോ സീറ്റിൽ പോയിരുന്നു. സൈഡ് ലോവർ ഒഴിവായിരുന്നു. അവിടെ പോയിരുന്ന് പത്രം വായിക്കുകയാണ്. അപ്പോൾ ഏകദേശം നമ്മൾ മലപ്പുറം കഴിഞ്ഞ് കോഴിക്കോട് എത്താനായി. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നമ്മൾ ചായ ഇട്ടാത്ത വിഷമത്തിരിക്കുകയായിരുന്നു. കാരണം അതിനകത്ത് പാൻട്രി ഇല്ല എന്നാണ് ആദ്യം പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ സമാധാനിച്ചു, ഫുഡൊക്കെ കൊണ്ടുവന്നല്ലോ, പാൻട്രി ഇല്ല എന്നുള്ളൊരിതായിരുന്നു. അപ്പോൾ ചായ പോലും കൊണ്ടുവരത്തില്ല. പക്ഷേ സെക്കൻഡ് ഡേ, ഫസ്റ്റ് നൈറ്റൊക്കെ ആയപ്പോഴത്തേക്കും പാൻട്രി സ്റ്റാർട്ട് ചെയ്തു. ഇവിടെ പോർട്ടുണ്ട്, പക്ഷേ എന്താ നമ്മുടെ സീറ്റ് മിഡിലും അപ്പുറമായതുകൊണ്ട് നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റില്ല. ഇവിടുത്തെ ആൾ വന്നു കഴിഞ്ഞാൽ മാറി കൊടുക്കേണ്ടി വരും. എന്നാലും അതുവരെ ഞാൻ ഫോൺ ചാർജിന് ഇട്ടിട്ടുണ്ട്. മാറി 90% ഞാൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കോഴിക്കോട് എത്തി. സാധനം കുടിച്ച് കിട്ടിയിട്ടുണ്ട്. കോഴിക്കോട് എത്തി. ഇനി പോയിട്ട് വേഗം ചായ കുടിക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ ചായ ഇട്ടത്തില്ല. നെക്സ്റ്റ് സ്റ്റോപ്പ് വരെ ചായ കുടിക്കാണ്ടിരിക്കേണ്ടി വരും. ആൾക്കാരൊക്കെ ദൈവമേ ഇവിടുത്തെ ആൾ വരല്ലേ. ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ എന്തായാലും ആൾ വരും. അങ്ങനെയാണ് എൻ്റെ ഭാഗ്യം എന്ന് പറയുന്നത്. ഞാനിവിടെ സൈഡിലൊക്കെ ഇരുന്ന് സുഖമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടുത്തെ ലോവറിലെ ആൾ വന്നു കഴിഞ്ഞാൽ മാറിക്കൊടുക്കേണ്ടി വരും. സോ അങ്ങനെ അതാ കാണുന്ന കടയിൽ നിന്ന് നമ്മൾ ചായ വാങ്ങി. ഭയങ്കര തിരക്കാണ്, കാരണം എല്ലാവരും അവിടെ ചായ വാങ്ങാൻ ഇറങ്ങുന്നുണ്ട്. ട്രെയിൻ നീങ്ങി തുടങ്ങി. സോ പെട്ടെന്ന് പോയിട്ടോ, വാങ്ങി കിട്ടി സംഭവം. നമ്മൾ ഹാപ്പിയാണ്. ബേക്കൽ ഫോർട്ട് സ്റ്റോപ്പില്ല. അപ്പോൾ ഏകദേശം കേരള കഴിഞ്ഞ് കർണാടകയായി. കാസർഗോഡ് സ്റ്റേഷനൊക്കെ കഴിഞ്ഞ് മഞ്ചേശ്വരം ആയിരുന്നു എന്ന് തോന്നുന്നു ലാസ്റ്റ് സ്റ്റോപ്പ്. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കായിരുന്നു. ഇനി കേരളം കുറച്ച് ദിവസത്തേക്ക് കാണാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. കർണാടക കയറി. അപ്പോൾ എനിക്ക് ജിയോയുടെ മെസ്സേജ് വന്നു, വെൽക്കം ടു കർണാടക എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജ്. പാലജ വലിയ പാലം അല്ലേ, നമ്മൾ വന്നതിലിപ്പോൾ ഏറ്റവും വലിയ പാലം അല്ലേ ഇത്. അതും ബോർഡറിലുള്ള കേരള കർണാടക. നല്ല സെറ്റപ്പ് പാലം. തീരുന്നില്ലേ ഇതിന്, അന്തമില്ലേ. പേര് വയ്ക്കാനായിട്ട് ഞാൻ കാത്തിരിക്കുന്നത്, എത്തുന്നില്ലേ.
അത് തന്നെ നല്ല നീളം ഉണ്ടായിരുന്നു. ഇത് നേത്രാവതി റിവർ. നമ്മൾ നേത്രാവതി റിവറാണ്. മംഗലാപുരം എത്തിയപ്പോൾ 10 മിനിറ്റ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. അപ്പം നമ്മളവിടെ ഇറങ്ങി. അപ്പോൾ ഫുഡ് കൊണ്ടുവരാത്തവരൊക്കെ അവിടെ ഇറങ്ങിയായിരുന്നു ഫുഡ് വാങ്ങിയിട്ട്. പാൻട്രി ഉണ്ടായിരുന്നില്ലല്ലോ രാത്രി വരെ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഒരു വട മേടിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ എന്തോ ഒരു കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര വെറൈറ്റി ആയിട്ട് തോന്നി, അങ്ങനെ മേടിച്ചു. പക്ഷേ വട നല്ല ശോകമായിരുന്നു, കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ സമോസോ അങ്ങനെ എന്തൊക്കെയോ വിൽക്കുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് ഡേ പകുതിയായപ്പോൾ തന്നെ എനിക്ക് ബോറടിച്ച് തുടങ്ങി. വീണ്ടും ഉറക്കം വരുമായിരുന്നു. പെട്ടെന്ന് ഉറക്കം വരുമായിരുന്നു. അപ്പോൾ ഇരുന്ന് ഉറങ്ങുകയാണ് ഞാൻ. സിനിമയൊക്കെ ഒരുപാട് ഡൗൺലോഡാക്കിയാണ് ഞാൻ പോയത്. പക്ഷേ ഒന്നും കാണാനുള്ള മൂഡുണ്ടായിരുന്നില്ല. ഫസ്റ്റ് ഡേ ഒക്കെ ഫുള്ള് ഉറങ്ങാനും വെറുതെ ഇങ്ങനെ ഇരിക്കാനും ഒക്കെ ആയിരുന്നു. പക്ഷേ ടൈം പെട്ടെന്ന് പോകുന്നുണ്ടായിരുന്നു. ഏകദേശം ബാംഗ്ലൂരൊക്കെ എത്തിയപ്പം സ്റ്റേഷനൊക്കെ വേറെ മോഡൽ കണ്ടപ്പോൾ ഉടുപ്പിയൊക്കെ കഴിഞ്ഞിട്ടുള്ള സ്റ്റേഷനാണെന്ന് തോന്നുന്നു. ഇത് ഏത് സ്റ്റേഷനാണെന്ന് അറിയത്തില്ല. പക്ഷേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള റെയിൽവേ സ്റ്റേഷൻ പോലെയൊന്നുമല്ല, വേറെ ഒരു ലുക്ക്. അപ്പോൾ ഇത് കൊങ്കൺ പാത വഴിയാണ് നമ്മൾ പോകുന്നത്. അല്ലാണ്ടൊരു വഴി ഡൽഹിക്ക് പോകാൻ നമുക്ക് ഒരു ദിവസം ഫുൾ ആന്ധ്രയായിരിക്കും ആ റൂട്ട് പോവുകയാണെങ്കിൽ. പിന്നെ നാഗ്പൂർ വഴി അങ്ങനെ പോകുന്നതുണ്ട്. ഇത് പക്ഷേ ഗോവ, ഗുജറാത്ത്, രാജസ്ഥാൻ വഴി ഡൽഹി പോകുന്നതാണ് കൊങ്കൺ റൂട്ട്. ഈ കൊങ്കൺ റൂട്ടിൽ കുറേ ടണൽസ് ഉണ്ടാവും. ഫുള്ള് ടണലായിരിക്കും. ചില ടണലൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ലെങ്തിയാണ്. അങ്ങനത്തെ ഒരു ടണലിൽ കൂടെയാണ് ഇപ്പോൾ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എത്ര നേരമായി എന്നറിയാമോ ഇതിനകത്ത് കയറിയിട്ട്. നല്ല ലോങ് ടണലായിരുന്നു. ഇത്രയും വലുതൊക്കെ എന്തിനാണ്? എൻ്റെ അമ്മേ, ഫൈനലി കര കണ്ടു. അങ്ങനെ നമ്മൾ ഗോവ സ്റ്റേഷനെത്തി. ഗോവയിൽ 10 മിനിറ്റ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങി ചായയൊക്കെ കുടിക്കാൻ കരുതി ഒരു സമോസ മേടിച്ചിട്ടുണ്ടായിരുന്നു. സമോസ വൻ ശോകമായിരുന്നു. നോർത്ത് ഇന്ത്യൻ സമോസ പൊതുവേ ഭയങ്കര ടേസ്റ്റാണ് നമ്മുടെ നാട്ടിലെക്കാളും. അപ്പോൾ അത് പ്രതീക്ഷിച്ചാണ് വാങ്ങിയത്. പക്ഷേ ശോകമായിരുന്നു. ഈ ട്രെയിനിനൊരു പ്രശ്നം ഉണ്ടായിരുന്നു. സ്റ്റോപ്പുകളിൽ നിർത്തിക്കഴിഞ്ഞാൽ നമ്മൾ എടുക്കുമ്പം സാധാരണ ട്രെയിൻ എടുക്കുമ്പോൾ നല്ല ഒച്ച ഉണ്ടാവില്ലേ, അങ്ങനെ ഒന്നും ശബ്ദമില്ല. ഇത് സ്മൂത്തായിട്ട് അങ്ങ് എടുക്കും. നോർമലി മെല്ലെ അങ്ങ് മൂവ് ചെയ്ത് അങ്ങ് പോകും. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിരുന്നില്ലെങ്കിൽ നമുക്ക് മിസ്സാവും ട്രെയിന്. അങ്ങനെ എൻ്റെ ഡൽഹി യാത്രയിൽ ഒരു ദിവസം കംപ്ലീറ്റ് ആയി. ഇനി സെക്കൻഡ് ഡേ ആണ്. സെക്കൻഡ് ഡേ രാത്രി 10:45 എത്തുക. അപ്പം നാളെ ഒരു ഫുൾ ഡേയും കൂടെ ട്രെയിനിനുള്ളിൽ ഇരിക്കണം. പ്രത്യേകിച്ച് ഒരു പരിപാടി ഇല്ലാത്തതുകൊണ്ട് ബോറടിച്ചുകൊണ്ട് തന്നെ ഞാനും അച്ഛനും 8:30 ആയപ്പോഴേക്കും ലൈറ്റൊക്കെ ഓഫാക്കി കിടക്കാൻ തുടങ്ങി. ഞങ്ങളെ കമ്പാർട്ട്മെൻറ്റിലുള്ളവർ നല്ല സഹകരണമായിരുന്നു. അവർ നേരത്തെ തന്നെ കിടന്നു. സെക്കൻഡ് ഡേ ഞാൻ എഴുന്നേറ്റപ്പോൾ തന്നെ ഗുജറാത്ത് കയറിയിട്ടുണ്ടായിരുന്നു. മഹാരാഷ്ട്ര രാത്രി ചെറുതായിട്ട് ടച്ച് ചെയ്ത് ഗുജറാത്ത് സ്ട്രേറ്റ് കയറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സൂറത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി വഡോദര വഴിയാണ് പോകുന്നത്. പ്രത്യേകിച്ച് പണിയൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് ഞാൻ കൂടെ കൊണ്ടുവരുന്ന ഒരു ബുക്ക് വായിക്കാൻ ട്രൈ ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. ബുക്ക് അധികം വായിക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് തന്നെ വീണ്ടും ഉറക്കം വരുന്നുണ്ടായിരുന്നു. എനിക്കറിയില്ല, ഇങ്ങനെ വെറുതെ ഒരിടത്ത് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ടായിരിക്കും പെട്ടെന്ന് ഉറക്കം വന്നുകൊണ്ടിരുന്നത്. രണ്ടാമത്തെ ദിവസമായിരുന്നപ്പോൾ ഓപ്പോസിറ്റ് സീറ്റിലുള്ള വാവ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയി തുടങ്ങി. കുട്ടികൾക്കൊന്നും 2 ദിവസം, നമുക്ക് തന്നെ ഇപ്പോൾ തീരെ പറ്റുന്നില്ല 2 ദിവസമൊന്നും ഇരിക്കാൻ. അപ്പം അത് ഭയങ്കര ബഹളമായിരുന്നു. വഡോദര സ്റ്റേഷൻ എത്തിയപ്പോൾ ഞങ്ങൾ വടാപ്പാവ് അവിടുത്തെ ഫേമസ് അല്ലേ, അതിൽ ആ വട മാത്രം മേടിച്ച് കഴിച്ചു. പാവ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിന് മുന്നേ ഒക്കെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വാങ്ങാൻ പോയപ്പോഴത്തേക്കും വട മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അത് കുറച്ചുകൂടെ ബെറ്ററായിരുന്നു. ഗോവയിലെ സമോസയൊക്കെ കഴിച്ച് പേടിച്ചിട്ടായിരുന്നു വടാപ്പാവ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് നല്ലതായിരുന്നു. ഏകദേശം വഡോദരയൊക്കെ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ എന്തോ എക്സ്പ്രസ് റെയിൽവേൻ്റെ പണി നടക്കുന്നതാണ് കണ്ടത്. മുംബൈ ടു അഹമ്മദാബാദ് ആയിരുന്നു പണി. ഒരുപാട് പണി സാധനങ്ങളും വർക്കേഴ്സും അങ്ങനെ ഏകദേശം ഒരു എത്രയോ ദൂരം വരെ നമ്മൾ തുടർച്ചയായിട്ട് ഈ പണി നടക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് മുംബൈയിൽ നിന്ന് അഹമ്മദാബാദൊക്കെ വരുന്നെങ്കിൽ പെട്ടെന്ന് വരാമെന്ന് തോന്നുന്നു, ഇതിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും. മുംബൈ തൊട്ട് അഹമ്മദാബാദ് വരെയുള്ള ഹൈ സ്പീഡ് റെയിൽ. അപ്പോൾ കുറച്ച് സമയം കൊണ്ട് എത്തും അല്ലേ?
എനിക്ക് അതിൻ്റെ ഫ്ലാറ്റ് ഈടൊക്കെ പൊളിച്ച് കളയും. അതിൻ്റെ ബാക്കിൽ നോക്ക് വലിയ വലിയ ഫ്ലാറ്റ്. ഗുജറാത്തിൽ കയറിയ പിന്നെ ഇങ്ങനെ ഡെസേർട്ടഡ് ആയിട്ട് കിടക്കുന്ന ഏരിയാസാണ് കൂടുതൽ കാണാൻ കഴിയുന്നത്. അവിടെ ഇവിടെയും 2-3 കോളനീസ് വരും. അല്ലെങ്കിൽ പിന്നെ കൂടുതലും ഇങ്ങനെ പ്ലെയിനായി കിടക്കുന്ന ഭൂമിയാണ് കാണുന്നത്. ഞാനും വിചാരിച്ചു നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ കാണാനേ കിട്ടില്ല, ഇത്രയും സ്ഥലമൊക്കെ വെറുതെ കിടക്കുന്നത്. എന്തെങ്കിലുമൊക്കെ ആയിട്ട് ആൾക്കാർ അവിടെ ചെയ്യും. ഇവിടെയും കൃഷിയുണ്ട്, എന്നാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ചുണ്ട് എന്നല്ലാതെ കൂടുതൽ സ്ഥലവും ഇങ്ങനെ പ്ലെയിനായിട്ട് ഒന്നും ഒരു കാര്യവും ചെയ്യാണ്ട് വേസ്റ്റായിട്ട് ഇട്ടേക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ ദിവസം കഴിക്കാൻ ഞങ്ങൾ ചപ്പാത്തി, അച്ചാർ, ചിക്കൻ ഡീപ്പ് ഫ്രൈ ചെയ്തത് അങ്ങനെയൊക്കെയാണ് കൊണ്ടുപോയത്. കാര്യം വേറെ നമ്മളെ അരിയാഹാരങ്ങളും ചോറും ഒന്നും രണ്ടാമത്തെ ദിവസത്തേക്ക് ട്രെയിനിൽ ഇരിക്കത്തില്ല. പിന്നെ സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു, ഫ്രൂട്ട്സൊക്കെ. അതൊന്നും കഴിച്ചിട്ടില്ല. ശരിക്കും അതൊക്കെ ചുമന്ന് വീണ്ടും ഹോട്ടലിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നു. അത്രയും ഫുഡ് നമുക്ക് കഴിക്കാൻ കഴിയില്ല. ഒന്നാമത് ഒന്നും ചെയ്യാണ്ട് വെറുതെ ഇരിക്കുന്നത് കൊണ്ട് ഫുഡ് അത്ര വിശപ്പ് തന്നെ നമുക്കുണ്ടാവില്ല. ഏകദേശം സെക്കൻഡ് ഡേ വൈകുന്നേരം സന്ധ്യാസമയമൊക്കെ ആയപ്പോഴത്തേക്കും ട്രെയിന് ഏകദേശം കാലിയായി തുടങ്ങി. പിന്നെ ലോക്കലായിട്ടുള്ള ആൾക്കാർ ഡൽഹി പോകാൻ, രാജസ്ഥാനിൻ്റെ അവിടെ നിന്നൊക്കെ ഡൽഹി പോകാൻ കയറുന്ന കുറച്ച് ആൾക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. AC കമ്പാർട്ട്മെൻ്റ് ആയതുകൊണ്ട് അധികം ആൾക്കാരും കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ മുഖം കണ്ടാൽ അറിയാം ഞാൻ ടയേർഡായിട്ട് എങ്ങനെയെങ്കിലും റൂമിൽ പോയി ഒന്ന് കിടന്നുറങ്ങിയാൽ മതി എന്നുള്ളൊരവസ്ഥയായിരുന്നു. നിസാമുദ്ദീൻ സ്റ്റേഷനിൽ എത്തുമ്പോൾ ട്രെയിൻ ഏകദേശം 15 മിനിറ്റോളം ലേറ്റ് ആയിരുന്നു. 10:45 എത്തേണ്ട ഞങ്ങൾ 11 മണിയായി എത്തിയപ്പോൾ ഇടയ്ക്ക് ഒരുപാട് ക്രോസിംഗ് ഒക്കെ വന്നിട്ട് ട്രെയിൻ പിടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയതിന് ശേഷം ഒരുപാട് ലഗേജ് ഉള്ളത് കൊണ്ടൊന്നും പിന്നെ ടയേർഡും ആയിരുന്നു, വീഡിയോസൊന്നും അധികം എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ ട്രിവാൻഡ്രം ടു ഡൽഹി ട്രെയിൻ വിശേഷങ്ങൾ. വീഡിയോസ് ഇനിയും വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ചെക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക.